Hello my dear students, welcome to Imagineers Academy. This is Afzal Halif. Today we are going to study one of the most important topic in gear. Gear may relate to the concept of the concept of the root concept. The main concept of the concept, that is law of gear. Okay, the equation is complex, figure is complex, and the figure is complex. Okay, we are going to gear design chamber, number one is the pinion. Number two, which represents the gear. So number one is indicating pinion, and number two is indicating gear. Okay, so this is the point O2. This O2 is the center of rotation, and gear is the center of rotation. With respect to point, which is rotating, the gear rotating. This is the point O1. This is the center of rotation of pinion. These two points, join. Okay, O1 O2. This is the center of line joining the center of rotation of gear and pinion. Okay, then complete gear and pinion figure. If law of gear in the concept explains, gear and pinion or a single tooth, a meshing tooth. Okay, so this is the tooth. Okay, this is the pinion tooth. That is the same thing. Gear tooth. Okay, this is our gear tooth. This is our pinion tooth. Okay, this is our gear tooth. Baki on the number, number working the pinion, gear, dependent of baki, all over tooth, or baki body parts, all the working the land, the bare day, meshy in the gear tooth. So, the cue, e pinion tooth and gear tooth, the e point of contact. Point of contact and Q, let Q is the point of contact in between gear tooth and pinion tooth. We run the bearing and attach in the surface and common normal. This is the common normal which is passing through the point of contact. This common normal is where line of action of force. See, other than the see, omega 1 velo, angular velocity rotating pinion rotate. If the driver is running, you can assume the pinion is rotated. Pinion is rotated. Gear is rotated. That's why you have a pinion and force exerting. This is the gear. If you exert the force in the line of action, this one. So, this is first statement is common normal to the point of contact. Second point is this is the line of action of force. In the force, pinion gear exert the force. Gear na rotate epicamber. This is the line of action of force. Munavadu point under this is the scientist gear analysis observe the pool. Our this is the direction of pure rotation. E direction la matrame endiyunnullu gear na pure rotation possible avunnullu. Pure rotation nammal padichittu orma undo endha pure rotation kondu mean cheyyunnathu non slipping. Avade rendu gear nammal endiyathilla slip cheyathilla. So this is the direction of pure rotation or pure rolling in namukku vilikkam. Okay. This is the concept is clear. Now, omega 1 velocity is pinion angle, omega 2 velocity is erikim, omega 2 velocity gear. Okay, I am saying Q is the point of contact. This point is Q, point of contact. This point of contact is gear and the center of rotation. I am going to join the joint. Assume, consider this point Q is the gear. Assume point Q is rotating with respect to center O2 with an angular velocity omega 2. We have a system rotating and tangential velocity V is equal to R omega. That is the direction of the correct radius and perpendicular. So point Q is rotating with respect to center O2. Upper radius is O2. This radius is perpendicular to the velocity. And gear and velocity and V2 nulachote. V2 is equal to R omega. What are the radius arana? O2 Q. So this is O2 Q into our angular velocity arana omega 2. Okay. Even the diga, Ide point Q and diga, pinion the center of rotation might another diga join JP. Even the point Q ever to cancel rega, pinion light cancel rega. And angle point Q is rotating with respect to center O1 with an angular velocity omega 1. Our tangential velocity direction there is O1 Q and the radius in perpendicular the velocity, point Q velocity, pinion layer. Our equation there is V is equal to R omega. And then R O1 Q and what the radius. So this is O1 Q into omega 1. Clear? In the
ഞാൻ ഈ ലൈൻ ഓഫ് ആക്ഷൻ ഫോഴ്സ് കൊണ്ടോ ഈ ലൈൻ ഓഫ് ആക്ഷൻ അല്ലെങ്കിൽ കോമൺ നോർമൽ ഈ കോമൺ നോർമലും വി വണ്ണും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ ഞാൻ ആൽഫ എന്ന് വിളിച്ചോട്ടെ. കോമൺ നോർമലും നമ്മുടെ വി ടു തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ ഞാൻ എന്ത് വിളിച്ചോട്ടെ? ബീറ്റ എന്ന് വിളിച്ചു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനിവിടെ ഒരു ഈ വി വണ്ണിനെ ബി ടുവിനെയും റിസോൾവ് ചെയ്യാൻ പോകുന്നു അലോങ് ദ ഡയറക്ഷൻ ഓഫ് പ്യുവർ റൊട്ടേഷൻ. ഈ കോമൺ നോർമൽ ഡയറക്ഷനിലോട്ട് എന്ത് ചെയ്യുകയാണ്? റിസോൾവ് ചെയ്യാൻ പോവുകയാണ്. റിസോൾവ് അറിയാത്തവർ ശ്രദ്ധിക്കുക, ഈ രണ്ട് ആംഗിളിൻ്റെയും ആൽഫയുടെയും ബീറ്റയുടെയും അഡ്ജസൻറ്റ് സൈഡ് അതിനോട് ക്ലോസായിട്ട് കിടക്കുന്ന സൈഡായിരിക്കും ആ കിടക്കുന്ന സൈഡാണ് ആര്? ഈ പറയുന്ന പ്യുവർ റൊട്ടേഷൻ. അങ്ങനെയാണെങ്കിൽ വി വണ്ണിൻ്റെ വി വൺ അങ്ങോട്ട് റിസോൾവ് ചെയ്ത് എന്ത് കിട്ടും? വി വൺ എങ്ങനെ റിസോൾവ് ചെയ്ത് എന്ത് കിട്ടും? വി വൺ കോസ് ആൽഫ കിട്ടും. ബി ടുവിനെ റിസോൾവ് ചെയ്ത് എന്ത് കിട്ടും? ബി ടു കോസ് ബീറ്റ. സോ ആ രണ്ട് കമ്പൗണ്ട്സ് ഞാൻ ഇങ്ങോട്ട് മാറ്റി എഴുതിക്കാൻ. സോ ദാറ്റ് ഈസ് വി വൺ കോസ് ആൽഫയും വി ടു കോസ് ബീറ്റയും. എങ്ങോട്ടാണ് ഞാൻ റിസോൾവ് ചെയ്തത്? ഈ വി വണ്ണിനെയും ബി ടുവിനെയും അലോങ് ദ ഡയറക്ഷൻ ഓഫ് പ്യുവർ റൊട്ടേഷൻ. പ്യുവർ റൊട്ടേഷൻ്റെ പ്രത്യേകത എന്താണ്? പ്യുവർ റൊട്ടേഷൻ മീൻ ദർ ഇസ് നോ സ്ലിപ്പിംഗ്. പ്യുവർ റൊട്ടേഷൻ ഡയറക്ഷനിലെ ഏതൊക്കെ വെലോസിറ്റികൾ വരുന്നുണ്ടോ ആ വെലോസിറ്റികളെല്ലാം ഈക്വലായേ പറ്റൂ, കാരണം അവിടെ സ്ലിപ്പിംഗ് ഇല്ല. സ്ലിപ്പിംഗ് ഇല്ലാത്തതുകൊണ്ട് ഈ രണ്ട് കമ്പോണൻസും എന്തായേ പറ്റൂ? ഈക്വലായേ പറ്റൂ. ഫസ്റ്റ് പോയിന്റ്, ഫസ്റ്റ് കോൺസെപ്റ്റൽ പോയിന്റ്, എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഇവ രണ്ടുപേരുടെയും കോസ് കമ്പോണൻ്റ് അലോങ് പ്യുവർ റൊട്ടേഷൻ ഡയറക്ഷനിൽ എന്തായി ഈക്വലായി എന്ന പോയിന്റ് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി കുട്ടികൾക്ക് അടുത്ത ഡൗട്ട് വരുന്ന സിമ്പിൾ മിസ്റ്റേക്കാണ്, ഈ ആൽഫയും ബീറ്റ നമ്മൾ മറ്റൊരു സ്ഥലത്തൂടെ മാർക്ക് ചെയ്യും. അത് കണ്ടെത്താൻ കുട്ടികൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ അതൊന്ന് പറഞ്ഞുതരാം. ഞാൻ എന്തെന്ന് പറയുമ്പോൾ ഈ കോമൺ നോർമൽ എന്നൊരു പെർപെൻഡിക്കുലർ നേരെ വരച്ചു, ടുവേർഡ്സ് ഓ ടുവിലോട്ടൊരു പെർപെൻഡിക്കുലർ വരച്ചു. ഓക്കെ, കോമൺ നോർമൽ ഞാൻ നേരെ വരച്ചു. ഇനി അതേപോലെ ഇവിടെയും ഞാൻ എന്ത് ചെയ്തു? ഇവിടെ നിന്ന് എന്ത് ചെയ്തു? ഒരു കോമൺ നോർമൽ, ഒരു പെർപെൻഡിക്കുലർ കോമൺ നോർമലിൽ നിന്ന് കോമൺ നോർമലിന് പെർപെൻഡിക്കുലായിട്ട് ലൈൻ വരച്ചു. ആൻഡ് ഇറ്റ് ഈസ് പാസിംഗ് ത്രൂ ഓ വൺ ആണ്. ഈ പോയിന്റ് ഞാൻ വിളിച്ചോട്ടെ എം എന്ന് വിളിച്ചോട്ടെ. ദിസ് ഇസ് എം ആൻഡ് ദിസ് പോയിന്റ് ഇസ് എൻ. എമ്മും എൻ എന്ന് വിളിച്ചു. ഇതും എന്ത് തന്നെയാണ്? പെർപെൻഡിക്കുലറാണ്. ശ്രദ്ധിക്കണം, ഞാൻ ആംഗിൾ പറഞ്ഞുതരാം. വി വണ്ണും ലൈൻ ഓഫ് ആക്ഷനും കോമൺ നോർമൽ തമ്മിലുള്ള ആംഗിൾ ആൽഫയല്ലേ? അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരുടെയും പെർപെൻഡിക്കുലർസ് മേക്കുന്ന ആംഗിൾ ആര് തന്നെയായിരിക്കണം? ആൽഫ. വി വണ്ണിൻ്റെ പെർപെൻഡിക്കുലറിലെ ഈ പറയുന്ന ഒ വൺ ക്യൂ, ഈ കോമൺ നോർമൽ പെർപെൻഡിക്കുലറിലെ ഈ പറയുന്ന ഒ വൺ എം. അങ്ങനെയാണെങ്കിൽ വി വണ്ണും കോമൺ നോർമലും തമ്മിൽ മേക്കുന്ന ആംഗിൾ ആൽഫയാണെങ്കിൽ ഒ വൺ എമ്മും ഒ വൺ ക്യൂവും തമ്മിൽ മേക്കുന്ന ആംഗിൾ ആരായിരിക്കും? ആൽഫയായിരിക്കും. അതേപോലെ സിമിലർലി ആരൊക്കെ മേക്കുന്ന ആംഗിൾ ആയിരിക്കും? ഒ ടു എന്നും ഒ ടു ക്യൂവും തമ്മിൽ മേക്കുന്ന ആംഗിളും എന്ത് തന്നെയായിരിക്കും? ബീറ്റ ആയിരിക്കും. സോ ആൽഫയും ബീറ്റ ഞാൻ വരച്ചു. രണ്ട് ലൈനുകൾ തമ്മിൽ മേക്കുന്ന ആംഗിൾ ആൽഫയാണെങ്കിൽ ആ രണ്ട് ലൈനിൻ്റെ പെർപെൻഡിക്കുലേഴ്സുകൾ തമ്മിൽ മേക്കുന്ന ആംഗിളും ആൽഫയായിരിക്കും. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? കൺസിഡറിങ് ട്രയാംഗിൾ ഒ ടു എൻ ക്യൂ, കൺസിഡറിങ് ട്രയാംഗിൾ ഒ ടു എൻ ക്യൂ. അവിടെ നിങ്ങൾ കോസ് ബീറ്റ പറയാമോ? വട്ട് ഈസ് കോസ് ബീറ്റ? അഡ്ജസൻറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിനോസ്. എന്ത് അഡ്ജസൻറ്റ് സൈഡ് ഇവിടുത്തെ? ഒ ടു എൻ അല്ലേ അഡ്ജസൻറ്റ് സൈഡ്? സോ ഒ ടു എൻ ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിനോസ്. വട്ട് ഈസ് ഹൈപ്പോട്ടിനോസ്? ഒ ടു ക്യൂ. സോ ഒ ടു ക്യൂ. അഗെയിൻ കൺസിഡറിങ് ട്രയാംഗിൾ ഒ വൺ എം ക്യൂ, ഒ വൺ എം ക്യൂ. ഒ വൺ എം ക്യൂ പറഞ്ഞാൽ അവിടെ നിന്ന് കോസ് ആൽഫ പറയുമ്പോൾ വട്ട് ഈസ് കോസ് ആൽഫ? അഡ്ജസൻറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിനോസ്. വട്ട് ഈസ് ഹിയർ അഡ്ജസൻറ്റ് സൈഡ്? ഒ വൺ എം ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിനോസ് ആരാണ്? ഈ 90 ഓപ്പോസ് എടുക്കുന്ന ഒ വൺ ക്യൂ ആണ്. സോ ദിസ് ഇസ് ഒ വൺ ക്യൂ. ഇനി നമ്മുടെ ജോലി, ഈ വി വൺ കോസ് ആൽഫ ഈക്വൽ ടു വി ടു കോസ് ബീറ്റ. ഇവിടെ വി വൺ ഇക്വേഷൻ നമ്മളിലുണ്ട്, ഈ കോസ് ആൽഫയുടെ ഇക്വേഷൻസും കോസ് ബീറ്റും ഉണ്ട്. ഇവരെല്ലാവരും നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഈ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. ശ്രദ്ധിക്കാം, വാട്ട് ഇസ് വി വൺ? ഒ വൺ ക്യൂ ഇൻറ്റു ഒമേഗ വൺ. ഒ വൺ ക്യൂ ഇൻറ്റു ഒമേഗ വൺ. വാട്ട് ഇസ് കോസ് ആൽഫ? ഒ വൺ എം ഡിവൈഡഡ് ബൈ ഒ വൺ ക്യൂ. ദിസ് ഈസ് ഈക്വൽ ടു വി ടു കോസ് ബീറ്റ. വാട്ട് ഇസ് വി ടു കോസ് ബീറ്റ? ഒ ടു ക്യൂ ഇൻറ്റു ഒമേഗ ടു ഇൻറ്റു കോസ് ബീറ്റ. വാട്ട് ഇസ് കോസ് ബീറ്റ? ഒ ടു എൻ ഡിവൈഡഡ് ബൈ ഒ ടു ക്യൂ. ശ്രദ്ധിക്കണം, ഇവിടെ ആരെല്ലാം ക്യാൻസലായി പോകും നോക്കൂ. ഒ വൺ ക്യൂ കട്ടായി പോയി. ഒ ടു ക്യൂ, ഒ ടു ക്യൂ എന്തായി പോയി? കട്ടായി പോയി. ഇവിടെ ഇനി ആര് മാത്രമേ ബാക്കിയുള്ളൂ? ഒമേഗ വൺ ഇൻറ്റു ഒ വൺ എം ഈക്വൾ ടു ഒമേഗ ടു ഇൻറ്റു ഒ ടു എൻ. സോ ഐ എം ഗോയിങ് റൈറ്റ് ഒമേഗ വൺ ബൈ ഒമേഗ ടു ഈസ് ഈക്വൾ ടു, നമുക്ക് എന്ത് കിട്ടും? ഒ ടു എൻ ഡിവൈഡഡ് ബൈ ഒ വൺ എം. ഓക്കെ, ഇനി ഒരു രണ്ട് ലൈൻസ് ഇവിടെ നിന്ന് മാറ്റി വരയ്ക്കാം. നമുക്കൊരു സിമിലർ ട്രയാംഗിൾ എടുക്കണം. ഈ ഫിഗറിനകത്തിന് കിടന്ന് കളിച്ചാൽ ആകപ്പെടെ കോംപ്ലക്സ് ആയിപ്പോൾ. ഇതല്ലേ നമ്മളെ കോമൺ നോർമൽ? ഞാൻ ആ കോമൺ നോർമൽ ഇതാ വരച്ചു. ഇതല്ലേ നമ്മളെ സെൻറ്റർ ഓഫ് റൊട്ടേഷൻ? ദാ സെൻറ്റർ ഓഫ് റൊട്ടേഷൻ വരച്ചു. ഈ സെൻറ്റർ ഓഫ് റൊട്ടേഷനിൽ നിന്ന് പെർപെൻഡിക്കുലർ ഞാൻ ഇങ്ങോട്ട് വരച്ചു. ഈ പോയിന്റ് ഞങ്ങൾ എന്ത് വിളിച്ചു? എം എന്ന് വിളിച്ചു. ദിസ് ഇസ് അവർ പോയിന്റ് ഒ വൺ, ദിസ് ഇസ് ഒ ടു. ഇവിടെ നിന്ന് ഒരു പെർപെൻഡിക്കുലർ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്തു. ആൻഡ് ദിസ് പോയിന്റ് ഇസ് എൻ. ഇനി നോക്കൂ, ഈ സെൻറ്റർ ഓഫ് റൊട്ടേഷൻ ജോയിൻ ചെയ്യുന്ന ലൈനും ഈ കോമൺ നോർമൽ
കോമൺ നോർമൽ ജോയിൻ ചെയ്യുന്ന ലൈനും തമ്മിൽ ഒരു പോയിന്റ് കൂട്ടിമുട്ടുന്നില്ലേ, ഞാൻ അവൻ്റെ പോയിന്റ് പി എന്ന് വിളിച്ചോട്ടെ. ഇവിടെ കിടക്കുന്ന പോയിന്റാണ്, ഇതാണ് ആ പോയിന്റ്. ശ്രദ്ധിക്കൂ, നമ്മുടെ സെൻട്രൽ റൊട്ടേഷൻസ് തമ്മിലുള്ള ജോയിൻ ചെയ്യുന്ന ലൈനും കോമൺ നോർമലും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഞാൻ അവനെന്ത് വിളിച്ചു, പി എന്നങ്ങ് വിളിച്ചു. ലെറ്റ് ഇറ്റ് ബി പി. ഈ രണ്ട് ട്രയാങ്കിളും സിമിലർ ട്രയാങ്കിൾ അല്ലേ? ഈ രണ്ട് ട്രയാങ്കിളും സിമിലർ ട്രയാങ്കിൾ ആണെങ്കിൽ ഒ ടു എൻ ഡിവൈഡ് ബൈ ഒ വൺ എൻ, ശരിയല്ലേ? ഒ ടു എൻ ഇവിടെ തന്നെ എഴുതാം, ഒ ടു എൻ ഡിവൈഡ് ബൈ ഒ വൺ എൻ. ഒ വൺ എൻ റൈറ്റ് സൈഡിൽ എന്ത് പറയാൻ പറ്റും? ഈ ഒ ടു എന്നിൻ്റെ ഈ സൈഡ് പോലെയല്ലേ ഈ സൈഡ് കിടക്കുന്നത്, പി എൻ. സോ പി എൻ ഡിവൈഡ് ബൈ ഇപ്പുറത്താര് വരും, പി എം എന്ന് വിളിച്ചൂടെ. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെ എഴുതാം, അല്ലെങ്കിൽ എങ്ങനെ എഴുതാം, ഒ വൺ ഒ ടു എൻ, ദിസ് ഇസ് ഒ ടു എൻ. ഈ ഒ ടു എൻ്റെ മറ്റൊരു സൈഡും കൂടെ ഇല്ലേ, അതാരാണ്, ഒ ടു പി ഇല്ലേ. സോ ദിസ് ഇസ് ഒ ടു പി. അതേപോലെ ഇവിടെ കിടക്കുന്ന ആരാണ്, ഒ വൺ പി. ഇങ്ങനെ എഴുതിക്കൂടെ. ഇതിൽ നമുക്കിനി ആവശ്യമുള്ള ടേംസ് മാത്രം ഞാൻ എടുക്കുക. സി, ഒമേഗ വൺ ബൈ ഒമേഗ ടു ഇസ് ഇക്വൽ ടു ഒ ടു എൻ ബൈ ഒ വൺ എം. ഒ ടു എൻ ബൈ ഒ വൺ എമ്മിന് ഈക്വലാണ് ആര്, ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി. ഞാൻ അവനെ ഇങ്ങോട്ട് മാറ്റി എഴുതുകയാണ്, ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ അനാലിസിസിൻ്റെ കോൺസെപ്റ്റൽ പോയിന്റ് ഉണ്ട്, ശ്രദ്ധിക്കണം. ഈ വാട്ട് ഈസ് ദിസ് പോയിന്റ് ഒ ടു ആൻഡ് ഒ വൺ? ഒ ടു എന്ന് പറഞ്ഞാൽ ഗിയറിൻ്റെ സെൻറ്റർ ഓഫ് റൊട്ടേഷനാണ്, ഗിയർ അവിടെ ഫിക്സ്ഡ് ആണ്, വിച്ച് മീൻസ് ദിസ് പോയിന്റ് ഇസ് ഫിക്സ്ഡ്. ഈ പോയിന്റ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഫിക്സ്ഡ് ആണ്. ദിസ് പോയിന്റ് ഇസ് ഫിക്സ്ഡ്. അതേപോലെ ഈ ഒ വൺ എന്ന പോയിന്റ് എന്താണ്, ദിസ് പോയിന്റ് ഇസ് ഓൾസോ ഫിക്സ്ഡ്. കാരണം ഈ ഫിക്സഡ് പോയിന്റിൽ നിന്നുകൊണ്ട് മാത്രമേ ആര് കറങ്ങാൻ പറ്റൂ, ഗിയറിന് കറങ്ങാൻ പറ്റൂ. ഈ ഫിക്സ് പോയിന്റ് നിന്നുകൊണ്ട് മാത്രം ആർക്ക് കറങ്ങാൻ പറ്റൂ, പിനിയൻ. ഓക്കെ, വിച്ച് മീൻസ് ഒ ടു ആൻഡ് ഒ വൺ ആർ ഓൾറെഡി ഫിക്സ്ഡ്. ഇനി ശ്രദ്ധിക്കാം, ഗിയറിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എവിടെയാണ് നമ്മൾ ഗിയർ യൂസ് ചെയ്യുന്നത്, എവിടെയാണോ ഒമേഗ വൺ ബൈ ഒമേഗ ടു കോൺസ്റ്റൻറ്റ് അവിടെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഗിയർ യൂസ് ചെയ്യുന്നത്. വിച്ച് മീൻസ് ദിസ് ഒമേഗ വൺ ബൈ ഒമേഗ ടു ഇസ് ഈക്വൽ ടു ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി ഷുഡ് ബി എ കോൺസ്റ്റൻറ്റ്. കാരണം ഒമേഗ വൺ ബൈ ഒമേഗ ടു ഇവിടെ എന്തായാൽ പറ്റും, കോൺസ്റ്റൻ്റ് ആയാൽ പറ്റും. കാരണം ഇത് രണ്ടും ഗിയേഴ്സാണ്, ഗിയർ ആണെങ്കിൽ ആംഗുലർ വെലോസിറ്റി റേഷ്യോ ഷുഡ് ബി എ കോൺസ്റ്റൻറ്റ്. അങ്ങനെ ആണെങ്കിൽ ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി എന്തായാൽ പറ്റൂ, കോൺസ്റ്റൻ്റ് ആയേ പറ്റൂ. ബട്ട് ഒ ടു ആൻഡ് ഒ വൺ ആർ ഓൾറെഡി കോൺസ്റ്റൻറ്റ്. സി, ഒ ടു ആൻഡ് ഒ വൺ ആർ ഓൾറെഡി കോൺസ്റ്റൻറ്റ്. അങ്ങനെയാണെങ്കിൽ ദിസ് പോയിന്റ് പി ഷുഡ് ബി എ ഫിക്സഡ് പോയിന്റ്. ദിസ് ഈസ് നോൺ ആസ് ലോ ഓഫ് ഗിയറിംഗ്. അതായത് ഈ രണ്ട് ഗിയറുകൾ തമ്മിൽ എപ്പോൾ മെഷ് ചെയ്താൽ, സി ഇപ്പോൾ ഇവർ തമ്മിൽ മെഷ് ചെയ്യുന്ന കഴിഞ്ഞാൽ ഒരു 1000 ഫോട്ടോ എടുത്തു, ഈ 1000 ഫോട്ടോസിലും നിങ്ങൾ കോമൺ നോർമൽ വരച്ചാൽ ഈ കോമൺ നോർമൽ ഷുഡ് ബി പാസിംഗ് ത്രൂ ദിസ് ഫിക്സഡ് പോയിന്റ് പി. ഈ പി എന്ന ഫിക്സഡ് പോയിന്റിലൂടെ മാത്രമേ എന്ത് പാസ് ചെയ്യാൻ പാടുള്ളൂ, ആ കോമൺ നോർമൽ പാസ് ചെയ്യാൻ പാടുള്ളൂ. ദിസ് ഈസ് ദ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ലോ ഓഫ് ഗിയർ. അത് നമ്മളിവിടെ പ്രൂവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊന്നുകൂടെ പറയാം, ഗിയർ ആയതുകൊണ്ട് ഒമേഗ വൺ ബൈ ഒമേഗ ടു കോൺസ്റ്റൻ്റ് ആയേ പറ്റൂ എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി എന്തായേ പറ്റൂ, കോൺസ്റ്റൻറ്റ്. ബട്ട് ഒ ടു ആൻഡ് ഓണർ ഓൾറെഡി എ ഫിക്സഡ് പോയിന്റ്. അങ്ങനെയാണെങ്കിൽ ഒ ടു പി ഡിവൈഡ് ബൈ ഒ വൺ പി കോൺസ്റ്റൻ്റ് ആകണമെങ്കിൽ ആര് കോൺസ്റ്റൻ്റ് ആയേ പറ്റൂ, പോയിന്റ് പി ഷുഡ് ബി എ ഫിക്സഡ് പോയിന്റ്. ദിസ് ഈസ് ദ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ലോ ഓഫ് ഗിയർ. ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തരാം നിങ്ങൾക്ക്. സി ദ സ്റ്റേറ്റ്മെൻറ്റ്, ദ ലൈൻ ഓഫ് ആക്ഷൻ മസ്റ്റ് ഓൾവേസ് പാസ് ത്രൂ എ ഫിക്സഡ് പോയിന്റ് പി. This point P and this point is on a speech point on the line joining the centers of rotation of gears. കണ്ടോ, ഇതാണ് സെൻറ്റർ ലൈൻ ചോദിച്ച സെൻറ്റർ ഓഫ് റൊട്ടേഷൻ. ഈ ലൈനും ഈ ലൈനിൽ ഒരു പോയിന്റ് ഉണ്ട്, പോയിന്റ് പി. ആ പോയിന്റ് പിയിലൂടെ മാത്രമേ എപ്പോഴും ഈ ഗിയറുകൾ തമ്മിൽ എപ്പോൾ മേറ്റ് ചെയ്തിരുന്നാലും ആ സമയത്ത് ഒരു കോമൺ നോർമൽ വരച്ചാൽ ആ കോമൺ നോർമൽ ഷുഡ് പാസ് ത്രൂ എ ഫിക്സഡ് പോയിന്റ്. സോ ദിസ് ഈസ് അവർ ലോ ഓഫ് ഗിയർ. നിങ്ങൾക്ക് എല്ലാവർക്കും ലോ ഓഫ് ഗിയർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെപ്പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് ഷെയർ ചെയ്യുക. താങ്ക് യു.